കഴിഞ്ഞ പ്രാവശ്യം ക്യാബിൻ ക്രൂ റിലേറ്റഡ് ആയിട്ട് BMI, വെയിറ്റ് ചെക്ക്, അതുപോലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. ഈ കാണിക്കുന്ന ഫുഡും ഹോട്ടൽസും ഒക്കെ ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട്. സോ അതിനുള്ളൊരു ആൻസർ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ക്യാബിൻ ക്രൂ അവരുടെ ഹോം ബേസിൽ നിന്ന് വേറെ ഏത് പ്ലേസിലേക്ക് പോവുകയാണെങ്കിലും അവിടുത്തെ അക്കോമഡേഷനും ഫുഡും കാര്യങ്ങളും എല്ലാം ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിരിക്കും. എല്ലാം നമ്മുടെ എയർലൈൻ തന്നെ നോക്കിക്കോളും കേട്ടോ. പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ക്യാബിൻ ക്രൂ അല്ലായിരുന്നെങ്കിൽ ഈ കാണിക്കുന്ന 5 സ്റ്റാർ ഹോട്ടൽസും വൈഡ് വെറൈറ്റീസ് ഓഫ് ഫുഡുള്ള ബുഫയും ഇതൊന്നും എനിക്ക് ചിലപ്പോൾ എഫോർഡ് പോലും ചെയ്യാൻ പറ്റില്ലായിരുന്നു. സോ ക്യാബിൻ ക്രൂ ആവാൻ ആസ്പയർ ചെയ്തിരിക്കുന്ന എല്ലാവരോടുമാണ് എനിക്ക് പറയാനുള്ളത്, നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഇതുപോലത്തെ ഫെസിലിറ്റീസ് ആണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ പ്ലീസ് ഡു ലെറ്റ് മീ നോ ത്രൂ ദ കമൻറ്റ് സെക്ഷൻ. ഞാൻ എല്ലാവരുടെയും കമൻറ്റ്സ് വായിക്കുന്നുണ്ട്. മോസ്റ്റ് ഓഫ് ദ കമൻറ്റ്സിന് ഞാൻ റിപ്ലൈയും തരുന്നുണ്ട്. അല്ലാത്തത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.